ഹായ് ഫ്രണ്ട്സ്, സിമ്പിൾ കിച്ചൺ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള 4 മണി പലഹാരമാണ്. അതിനാവശ്യമായ ഞാൻ 5 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ബോളെടുത്ത് നമുക്ക് ഈ ബ്രെഡിനെ കീത്തായി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസിൽ 1 കപ്പ് സവാളയാണ് ചെറുതായി അരിഞ്ഞത് ഇട്ടു. പിന്നെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ട്, ക്യാപ്സിക്കം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റാണുള്ളത്, ഞാൻ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ തക്കാളിൻ്റെ പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തക്കാളിയാണ്, വെളുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അരിപ്പൊടി, പച്ചരിൻ്റെ പൊടിയാണ്. വറുത്തതായും നല്ലതാണ്, ഞാൻ വറുത്തിട്ടില്ല, പച്ചയാണിത്. ഇട്ട് കൊടുക്കാം. ഇനി ആട്ടപ്പൊടിയാണ്, കടലമാവ് ഉണ്ടെങ്കിൽ അതാവും. ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അത് ഈ കപ്പിൽ 1/4 കപ്പ് പകുതി പിന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനായ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ മസാലയായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുന്നത്. കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. നന്നായി കുഴച്ച് കഴിഞ്ഞു. ഇനി ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് ഇതുപോലെ നന്നായി പരത്തി ഇതിലേക്ക് ഇതുപോലെ ഒരു മുട്ട വെച്ച് കൊടുത്ത് ഇനി ഇതുപോലെ തന്നെ ഒന്നും കൂടി ആക്കണം. ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മളെല്ലാം ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഓയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ സൈഡ് നന്നായി പിരിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് നന്നായി പിരിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ റെസിപ്പി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. ചായ തിളക്കുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ട് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്താമെങ്കിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സൗണ്ടിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം, അതെൻ്റെ ഫോണിൻ്റെ കുറവാണ്. ഇനി ഒരു വീഡിയോ ഇടുന്നത് വരെ ഇൻഷാ അല്ലാഹ്. താങ്ക് യു.